എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി ലൈഫ് ട്രാക്ക് മലയാളത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മളെ കാലിക്കറ്റ് എയറോടെ നോട്ടിഫിക്കേഷൻ ആണ്. കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിന് മുമ്പ് പറയാനുള്ളത് ഇതേ വീഡിയോ ഞാൻ ഒരിക്കൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം ചെയ്തിട്ട് എല്ലാം ചെയ്ത് കഴിഞ്ഞതായിരുന്നു, ആ ഒരു പ്രൊജക്റ്റ് പെട്ടെന്ന് മിസ്സിംഗ് ആയിപ്പോയി, ഇറർ എന്നാണ് കാണിച്ചത്. അതുകൊണ്ട് തന്നെ സമയമുള്ളവരും ചെയ്തൊരു വീഡിയോ ആയിരുന്നു അത്, നല്ല ടൈം എടുത്ത് ചെയ്തൊരു വീഡിയോ ആയിരുന്നു. ഇനിയിപ്പം പെട്ടെന്ന് ചെയ്ത് തീർത്താമെന്ന് കരുതിയാണ് ഈ വീഡിയോ ചെയ്തത്. നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു മുമ്പുള്ള വീഡിയോയിൽ ഇന്ന് തന്നെ അപ്ലോഡ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇത്ര റിസ്ക് എടുത്ത് ഈ വീഡിയോ ഇന്ന് തന്നെ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് അതിൻ്റെ ക്വാളിഫിക്കേഷനും കാര്യങ്ങളൊക്കെ നോക്കാം. അതുകൊണ്ട് തന്നെ ഫ്രണ്ട്സ്, ഓഡിയോ ക്വാളിറ്റിയിലോ വീഡിയോ ക്വാളിറ്റിയിലോ എന്തെങ്കിലും പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. മാത്രമല്ല ലൈക്കും അടിക്കുക, കാരണം ഒരു പ്രൊജക്റ്റ് ചെയ്ത് വെച്ചതായിരുന്നു, അവിടെ നിന്നാണ് അത് മിസ്സായി പോയത്. എങ്കിൽ നമുക്ക് ആദ്യം തന്നെ നേരെ ജനറൽ ഡ്യൂട്ടിയുടെ ഡീറ്റെയിൽസ് നോക്കാം. ഇതിന് അപേക്ഷിക്കാനുള്ള പ്രായപരിധി വരുന്നത് 17 വയസ്സ് മുതൽ 21 വയസ്സ് വരെയാണ്. 1 ഒക്ടോബർ 1999 1 ഏപ്രിൽ 2003 ഇടയിൽ ജനിച്ചവർക്ക് ഇതിന് അപേക്ഷിക്കാൻ സാധിക്കും. ഹൈറ്റ് ചോദിച്ചിട്ടുള്ളത് 166 സെൻറ്റിമീറ്റർ ഹൈറ്റാണ്. വെയ്റ്റ് ആനുപാതികമായിട്ടുള്ള വെയ്റ്റാണ് വേണ്ടത്, ഹൈറ്റിന് ആനുപാതികമായിട്ടുള്ള വെയ്റ്റാണ് ചോദിച്ചിട്ടുള്ളത്. ചെസ്റ്റിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ 77 സെൻറ്റിമീറ്റർ ചെസ്റ്റും എക്സ്പാൻഷൻ 5 സെൻറ്റിമീറ്ററുമാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ വരുന്നത് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനാണ്. ഇതിൽ വരുന്നത് 45% ത്തോടുകൂടിയുള്ള ടോട്ടൽ വിജയമാണ്. ഓരോരു വിഷയത്തിന് 33%. ഇത് SSLC യിലാണ് വേണ്ടത്. നമുക്ക് സോൾജർ ടെക്നിക്കലിൻ്റെ എലിജിബിലിറ്റി നോക്കാം. ഇതിന് അപേക്ഷിക്കണമെങ്കിൽ 17 മുതൽ 23 വയസ്സ് വരെ ഉള്ളവർക്ക് അപേക്ഷിക്കാം. 1 ഒക്ടോബർ 1997 1 ഏപ്രിൽ 2003 ഇടയിലുള്ളവർക്ക് ഇതിന് അപേക്ഷിക്കാം. ഇടയിൽ ജനിച്ചവർക്ക് ഇതിന് അപേക്ഷിക്കാം. ബാക്കി എല്ലാ പോസ്റ്റിനും ഇതേ രീതിയിൽ തന്നെയാണ് വരുന്നത്. അതുകൊണ്ട് അത് ഇനി അടുത്തത് മുതൽ പറയുന്നില്ല, അത് നിങ്ങൾ ഓർത്ത് വെക്കുക. ഇനി നമുക്ക് ചെസ്റ്റിൻ്റെ കാര്യവും ഹൈറ്റിൻ്റെ കാര്യവും നോക്കാം. ഹൈറ്റിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ 165 സെൻറ്റിമീറ്ററാണ് ചോദിച്ചിട്ടുള്ളത്. ചെസ്റ്റിൻ്റെ കാര്യം 77 സെൻറ്റിമീറ്ററും എക്സ്പാൻഷൻ 5 സെൻറ്റിമീറ്ററും പറഞ്ഞിട്ടുണ്ട്. ഇനി എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എന്താണെന്ന് നോക്കാം. +2 പാസ്സാണ് ചോദിച്ചിട്ടുള്ളത്. +2 സയൻസ് എടുത്തിരിക്കണം. ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ്, ഇംഗ്ലീഷ് എന്നിവ എടുത്തിട്ടുണ്ടാവണം. 50% ത്തോടുകൂടി മൊത്തത്തിൽ വിജയിച്ചിട്ടുണ്ടാവണം. ടോട്ടൽ 50%. ഓരോരു വിഷയത്തിന് 40% മാർക്ക് സ്കോർ ചെയ്തിട്ടുണ്ടാവണം. ഇനി സോൾജർ ടെക് നേഴ്സിംഗ് അസിസ്റ്റൻറ്റിൻ്റെ എലിജിബിലിറ്റി നോക്കാം. ഇതിന് 165 സെൻറ്റിമീറ്റർ ആണ് ഉയരം ചോദിച്ചിട്ടുള്ളത്. 77 സെൻറ്റിമീറ്റർ ജസ്റ്റും പിന്നെ എക്സ്പാൻഷൻ 5 സെൻറ്റിമീറ്ററും ചോദിച്ചിട്ടുണ്ട്. +2 പാസ്സായിട്ടുണ്ടാവണം. +2 ബയോളജി എടുത്തവർക്ക് ഇതിന് അപേക്ഷിക്കാൻ സാധിക്കും. ടോട്ടൽ 50% മാർക്കും ഓരോരു വിഷയത്തിന് 40% മാർക്കോടുകൂടി വിജയിച്ചിട്ടുണ്ടാവണം. നമുക്ക് സോൾജർ ക്ലർക്കിൻ്റെ എലിജിബിലിറ്റി നോക്കാം. 162 സെൻറ്റിമീറ്റർ മാത്രമാണ് ഉയരം ചോദിച്ചിട്ടുള്ളത്. 77 സെൻറ്റിമീറ്റർ ജസ്റ്റും എക്സ്പാൻഷൻ 5 സെൻറ്റിമീറ്ററുമാണ് ചോദിച്ചിട്ടുള്ളത്. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ +2 പാസും +2 കൊമേഴ്സോ സയൻസോ ആയിരിക്കണം എടുത്ത് പഠിച്ചിട്ടുള്ളത്. അതും ഒന്നിൽ അക്കൗണ്ടിങ്ങോ അല്ലെങ്കിൽ മാത്സോ ഉണ്ടാവണം. ഇതിൽ രണ്ടിലും ഉണ്ടാവുന്നതാണ്, അതുകൊണ്ടാണ് കൊമേഴ്സോ സയൻസോ എന്ന് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ വരുമ്പോൾ 60% മാർക്ക് മുഴുവൻ 60% മാർക്ക് ടോട്ടലായി സ്കോർ ചെയ്തിട്ടുണ്ടാവണം. ഓരോരു വിഷയത്തിനും 50% മാർക്കും സ്കോർ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സോൾജർ ട്രേഡ്സ്മാൻ 10th പാസിൻ്റെ ക്വാളിഫിക്കേഷൻ എന്താണെന്ന് നോക്കാം. 166 സെൻറ്റിമീറ്റർ ആണ് പറഞ്ഞിട്ടുള്ളത് ഉയരത്തിൻ്റെ കാര്യം. ചെസ്റ്റിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ 76 സെൻറ്റിമീറ്റർ ചോദിച്ചിട്ടേ ഉള്ളൂ. അതിൽ 5 സെൻറ്റിമീറ്റർ എക്സ്പാൻഡ് ചെയ്യണം. മാത്രമല്ല 10ാം ക്ലാസ് പാസ്സായാൽ മതിയാവും. 10ാം ക്ലാസ്സിൽ 33% ഓരോരു വിഷയത്തിനും സ്കോർ ചെയ്താൽ മതിയാവും. ഇനി സോൾജർ ട്രേഡ്സ്മാൻ 8th പാസിൻ്റെ ക്വാളിഫിക്കേഷൻ എന്താണെന്ന് നമുക്ക് നോക്കാം. 166 സെൻറ്റിമീറ്റർ ഉയരം തന്നെയാണ് ചോദിച്ചിട്ടുള്ളത്. ജസ്റ്റിൻ്റെ കാര്യവും മാറ്റവൊന്നും ഇല്ല. 76 സെൻറ്റിമീറ്റർ 10ാം ക്ലാസ്സിൻ്റെ അതേ തന്നെയാണ് വന്നിട്ടുള്ളത്. 76 സെൻറ്റിമീറ്ററും പിന്നെ എക്സ്പാൻഷൻ 5 സെൻറ്റിമീറ്ററുമാണ് ചോദിച്ചിട്ടുള്ളത്. പിന്നെ 8ാം ക്ലാസ് പാസ്സായിരിക്കണം. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നോക്കുമ്പോൾ 8ാം ക്ലാസ് പാസ്സായാൽ മതി. അതിൻ്റെ കൂടെ ഓരോരു വിഷയത്തിനും 33% മാർക്കും സ്കോർ ചെയ്താൽ മതിയാവും. അപ്പോൾ ഫ്രണ്ട്സ്, ഈ ഒരു വീഡിയോക്ക് വേണ്ടി പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു എല്ലാ കാര്യങ്ങളും മനസ്സിലാകാൻ വേണ്ടിയാണ്, ഇതിൻ്റെ ഡേറ്റ് ഓഫ് ബർത്തും മറ്റ് കാര്യങ്ങളൊക്കെ മനസ്സിലാകാൻ വേണ്ടിയാണ് എല്ലാവരും ഇത് ചോദിച്ചത്. എല്ലാവർക്കും അറിയാം ഇപ്പോൾ കുറേ ലേറ്റായിട്ട് വന്നതുകൊണ്ട് തന്നെ ഇതിൽ ഡേറ്റ് ഓഫ് ബർത്തിലൊക്കെ കുറച്ച് മാറ്റങ്ങളുണ്ടോ എന്നറിയാൻ വേണ്ടിയാണ് പലരും ഇത് ചോദിച്ചിട്ടുള്ളത്. ആർമി റിക്രൂട്ട്മെൻറ്റ് വളരെ ലേറ്റായിട്ടാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഏജ് ലിമിറ്റിൻ്റെ കാര്യം അറിയാൻ വേണ്ടിയിട്ടൊക്കെയാണ് പലരും ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഇതിലെ ഡീറ്റെയിലായി നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. ഇല്ലെങ്കിൽ ഈ വീഡിയോയുടെ അടിയിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഈ നോട്ടിഫിക്കേഷൻ ലിങ്ക് വീഡിയോൻ്റെ അടിയിലുണ്ട്. അതിൽ നിന്നും മനസ്സിലായിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഇനിയും നല്ലൊരു വീഡിയോ നമുക്ക് ഇതിനെക്കുറിച്ച് ചെയ്യാവുന്നതാണ്. മാത്രമല്ല ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ചോദിക്കുകയും ചെയ്യുക.